തിരഞ്ഞെടുപ്പെടുക്കുന്നതോടെ റാന്നി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണം കൂടുതൽ മേഖലകളിലേക്ക് കടക്കുകയാണ്. ജില്ലയിൽ വനമേഖലയടക്കം വ്യത്യസ്തമായ റാന്നിയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലായിടത്തും എത്തിപ്പെടുക എന്നത് അസാധ്യമാണ്. വനത്തിനുള്ളിലുള്ള ആദിവാസി മേഖലകളിലൊക്കെ തിരക്കിനിടയിലും വോട്ടഭ്യർത്ഥനയുമായി മുന്നണി സ്ഥാനാർത്ഥികളും നേതാക്കളും ഓടിയെത്തി. റാന്നിക്ക് പടിഞ്ഞാറുള്ള സമതല പഞ്ചായത്തുകളിൽ ഒരേ ദിവസം തന്നെ ഒന്നിലധികം ഇടങ്ങളിൽ പ്രചാരണ വാഹനം എത്തിയപ്പോൾ കിഴക്കൻ മേഖല താണ്ടുക അത്ര എളുപ്പമായിരുന്നില്ലെന്ന് നേതാക്കൾ പറയുന്നു. റാന്നിക്കാരനായ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പ്രദേശം പരിചിതമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും റാന്നിയിൽ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥിക്കും മണ്ഡലം പരിചിതമാണ്. എന്നാൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രമോദ് നാരായണൻ പുതുമുഖമാണ്. ഇതൊന്നും പ്രശ്നമല്ല എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓട്ടം. കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധി, എൽ ഡി എഫിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തുടങ്ങിയവർ താര പ്രചാരകരായി എത്തി. പ്രചാരണം അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ തന്ത്രങ്ങൾ പയറ്റുകയാണ് മുന്നണികൾ. ഇതിനായി അണിയറയിലും നിരവധി നേതാക്കളും പ്രവർത്തകരും അണിനിരന്നിട്ടുണ്ട്. പ്രളയത്തിൽ തകർന്ന റാന്നിയുടെ പുനരുജ്ജീവനമാണ് എല്ലാ സ്ഥാനാർത്ഥികളും മുന്നോട്ട് വയ്ക്കുന്നത്. പത്തനംതിട്ട ഡെസ്ക്, സമയം മലയാളം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വോട്ട് മേടിച്ച് അധികാരത്തിലെത്തി അവരെ വഞ്ചിച്ച് പിൻവാതിൽ പറങ്കിമണ്ഡലം ജംഗ്ഷനിലേക്ക് തുടങ്ങി. കൈപ്പത്തി ചുരത്തിലോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വഞ്ചിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വളരെ വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നാടറിയില്ല, നമ്മെ അറിയില്ല, നമ്മുടെ നാട്ടുകാരൻ റിങ്കുച്ചെറിയാന് കൈപ്പത്തി ചുരത്തിലോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയത്തിന്റെ സമ്മാനത്തിലേക്ക് ആലയിക്കണമേ എന്ന് വളരെ വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.